ഹലോ എവരിവൺ, നമ്മൾ നോക്കാൻ പോകുന്നത് സാമുവൽ ടെയ്ലർ കോൾറിഡ്ജിൻ്റെ കുബ്ലാഗാൻ എന്ന പോയത്തിനെ പറ്റിയിട്ടാണ്. പോയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കോൾറിഡ്ജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. അദ്ദേഹം ജനിച്ചത് 1772 ഇംഗ്ലണ്ടിലെ റൊമാൻറ്റിക് മൂവ്മെൻറ്റിൻ്റെ തന്നെ മേജർ ലിറ്റററി ഫിഗറിൽ ഒരാളാണെങ്കിലും പോയിറ്റ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷൻ ലൈ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ പറയുന്ന പോയത്തിലാണ്. ദ റൈം ഓഫ് ഏൻഷ്യൻറ്റ് മാരിനർ, ക്രിസ്റ്റബൽ, അതുപോലെ തന്നെ കുബ്ലാഗാൻ. ഫ്രഞ്ച് റെവല്യൂഷൻ്റെ ഇനീഷ്യൽ ഈവൻസിൽ ഇദ്ദേഹം ഒരുപാട് ഇൻസ്പയർഡ് ആയിരുന്നു. ആ ടൈമിലാണ് റോബർട്ട് സൗത്തി എന്ന പോയറ്റായിട്ട് ഇദ്ദേഹം ബിഫ്രണ്ടഡ് ആവുന്നതും അവരുടെ കൊളാബറേറ്റഡ് വർക്കായിട്ടുള്ള ദ ഫോൾ ഓഫ് റോബസ്പിയർ ആൻഡ് ഹിസ്റ്റോറിക് ഡ്രാമ എന്നൊരു വർക്ക് പബ്ലിഷ് ചെയ്യുന്നതും. പിന്നീട് വില്യം വേർഡ്സ്വർത്തുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പിലൂടെ പുതിയൊരു കൊളാബറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഏതാണ്ട് ഈ ടൈമിലാണ് കോൾറിഡ്ജ് കുബ്ലാഗാൻ എന്ന പോയവും റൈം ഓഫ് ഏൻഷ്യൻറ്റ് മാരിനർ എന്ന പോയവും കമ്പോസ് ചെയ്തത്. പിന്നീട് കോൾറിഡ്ജിൻ്റെയും വേർഡ്സ്വർത്തിൻ്റെയും ജോയിൻറ്റ് എഫേർട്ടായിട്ടുള്ള ഈ ലിറിക്കൽ ബാലഡ് 1798 പബ്ലിഷ് ചെയ്യുമ്പോൾ അതിലെ ഓപ്പണിംഗ് പോയം കൂടിയായിരുന്നു ദ റൈം ഓഫ് ഏൻഷ്യൻറ്റ് മാരിനർ. 1799 ആയപ്പം അദ്ദേഹം നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലുള്ള ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് വന്നിട്ട് സെറ്റിൽഡ് ആവുകയാണ്. ആ ടൈമിൽ വേർഡ്സ്വർത്തും സൗത്തിയും അതുപോലെ തന്നെ കോൾറിഡ്ജും ഉൾപ്പെടെയുള്ള ഈ മൂന്ന് പേർക്കുമായിട്ടൊരു ടൈറ്റിൽ കിട്ടുന്നുണ്ട്. ആ ടൈറ്റിലാണ് അവർ അറിയപ്പെടുന്നത്, ലേക്ക് പോയറ്റ്സ് എന്നാണത്. അദ്ദേഹത്തിൻ്റെത് ഒരു അൺഹാപ്പി ആയിട്ടുള്ള ഒരു മാരിഡ് ലൈഫ് ആയിരുന്നു. മാത്രമല്ല പിന്നീട് വേർഡ്സ്വർത്തിൻ്റെ സിസ്റ്ററിൻ ലോ ആയിട്ട് അദ്ദേഹത്തിന് ഒരു ഇഷ്ടം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അത് വൺ സൈഡഡ് മാത്രമായിരുന്നു. ഇതിൽ നിന്നുണ്ടായ എല്ലാ വേദനയും മാറ്റാനായിട്ട് അദ്ദേഹം ഓപ്പിയത്തിനെയാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പറയാനുള്ളത് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ലിറ്റററി വർക്ക് ആയിട്ടുള്ള ബയോഗ്രഫിയ ലിറ്റററിയ എന്ന ബുക്ക് അദ്ദേഹം എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെയാണ്. ഓപ്പിയം ഡിപ്പെൻഡൻസിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള കോംപ്ലിക്കേഷൻസിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം 1834 മരിക്കുന്നതും. ഓക്കെ, നമുക്ക് പോയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. 1798 പോയം എഴുതപ്പെടുന്നതെങ്കിലും 1816 മാത്രമാണ് പോയം പബ്ലിഷ് ചെയ്യാനാവുന്നത്. ആ ടൈമിൽ കോൾറിഡ്ജ് പോയത്തിനൊരു സബ്ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, എ വിഷൻ ഇൻ എ ഡ്രീം എ ഫ്രാഗ്മെൻ്റ് എന്നായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു ഇൻട്രൊഡക്ടറി നോട്ട് കൂടി അദ്ദേഹം വെച്ചിട്ടുണ്ടായിരുന്നു. പോയത്തിൻ്റെ അൺയൂഷ്വൽ ബിഗിനിങ് എങ്ങനെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു നോട്ടായിരുന്നു അത്. ആ നോട്ടിൽ എന്താ പറയണമെന്ന് വെച്ചാൽ, കോൾറിഡ്ജ് മെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഓപ്പിയൊക്കെ എടുത്ത് സാമുവൽ പർച്ചേസിൻ്റെ പിൽഗ്രിമേജ് എന്നൊരു ട്രാവൽ ബുക്ക് വായിക്കുകയായിരുന്നു. അതിലേത് ഭാഗമെന്ന് വെച്ചാൽ കുബ്ലാഗാൻ്റെ കോർട്ടിനെ പറ്റിയിട്ടായിരുന്നു വായിച്ചിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഈ പോയത്തിൽ കാണാൻ പോകുന്നതും ഈ കുബ്ലാഗാൻ്റെ കോർട്ടും അതിൻ്റെ പാരഡൈസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഭാഗമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം എന്തായിപ്പോയത്, ഈ ഒരു ഓപ്പിയത്തിൻ്റെ ഒരു എഫക്റ്റിൽ അങ്ങനെ ഉറങ്ങിപ്പോവാണ്. ഹാഫ് സ്ലീപ്പിലായിരുന്നു വായിക്കുമ്പോൾ തന്നെ അങ്ങനെ നന്നായി ഉറങ്ങിപ്പോവാണ്. ഏകദേശം ഒരു 3 മണിക്കൂറോളം അദ്ദേഹം ഉറങ്ങുന്നുണ്ട്. ആ ടൈമിൽ കണ്ടൊരു ഡ്രീമാണ്. അദ്ദേഹം എണീറ്റപ്പം അദ്ദേഹത്തിന് ആ ഡ്രീമിലെ കാര്യങ്ങൾ ഓർത്തെടുത്തപ്പോൾ 200 മുതൽ 300 ലൈൻസ് വരെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് എഴുതാൻ തുടങ്ങുമ്പോഴാണ് ഒരു വിസിറ്റർ വരുന്നതും അദ്ദേഹം പെട്ടെന്ന് ഡ്രീമിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുന്നതും. തിരിച്ചു വന്ന് എഴുതാനിരിക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വേഗമായിട്ടുള്ള റീകളക്ഷനിൽ നിന്ന് അദ്ദേഹത്തിന് ആകെ 54 ലൈൻസ് മാത്രമാണ് പോയോക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കോളേജ് മനസ്സിലാക്കി തരുന്ന എന്താണെന്ന് വെച്ചാൽ, ആർട്ട് എങ്ങനെ ഡെവലപ്പ് ആവുന്നുണ്ട്, അതെങ്ങനെ നശിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് വെച്ചാൽ, അതെങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള നമുക്ക് പ്രകൃതിയുമായിട്ട് നല്ലൊരു വിവരണം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സൂപ്പർനാച്ചുറൽ എലമെൻറ്റ്സ് കുറേ ഇതിനകത്ത് വരുന്നുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് പോയത്തിനെ തിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേഷൻ, ഇമാജിനേഷൻ എന്നാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് വരുന്ന തീംസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പോയത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സമ്മറി നോക്കാം. കുബ്ലാഗാൻ്റെ കിങ്ഡത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ തന്നുകൊണ്ടാണ് പോയം ഇവിടെ തുടങ്ങുന്നത്. ആരാ കുബ്ലാഗാൻ ചോദിക്കുകയാണെങ്കിൽ, 13th century ചൈനയിലെ മംഗോൾ എംപയറിൻ്റെ പവർഫുൾ ആയിട്ടുള്ള റൂളർ ആയിരുന്നു അദ്ദേഹം. ഇവിടുത്തെ ആക്ഷൻസ് തുടങ്ങുന്നത് സാനഡു എന്നൊരു മിത്തിക്കൽ സിറ്റിയിലാണ്. അതിലൂടെ ഒഴുകുന്ന മിത്തിക്കൽ സിറ്റിയിലൂടെ ഒഴുകുന്ന ഒരു സീക്രട്ട് റിവറാണ് ആൽഫ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൽഫ എന്ന റിവറിൻ്റെ തീരത്ത് ഒരു പ്ലഷർ ഡോം നിർമ്മിക്കാനാണ് കുബ്ലാഗാൻ ഇവിടെ എന്ത് ചെയ്യുന്നത്, ഓർഡർ ചെയ്യുന്നത്. ആൽഫിനെ പറ്റി പറയുകയാണെങ്കിൽ, ആൽഫ എന്നൊരു പേരിൽ നദികളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ക്രിട്ടിക്സ് പറയുന്നത് മേ ബി നൈലോ അല്ലെങ്കിൽ ഗ്രീസിലുള്ള ആൽഫ്യൂസോ എന്ന നദിയുമായിട്ടായിരിക്കാം ഇവിടെ ആൽഫിനെ കണക്കാക്കുന്നത്. അങ്ങനെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ കൂടി നമുക്ക് നടത്താനായിട്ട് പറ്റും. അല്ലെ, മറ്റൊരു ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് ഗ്രീക്ക് ആൽഫബറ്റിൻ്റെ ആദ്യ ലെറ്ററാണ് ആൽഫ എന്ന് പറയുന്നത്. അതിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത് ബിഗിനിങ് എന്നാണ്. അപ്പം മേ ബി ആ ഒരു അർത്ഥമായിരിക്കാം നമുക്കിവിടെ ആൽഫ എന്ന നദിക്ക് കൊടുക്കാൻ സാധിക്കുക. അതുപോലെ സീക്രട്ട് എന്ന അജക്റ്റീവ് ആൽഫിന് കൊടുക്കുന്നുണ്ട്. ലൈഫ് എന്ന സിമ്പലായിട്ട് അതിനെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. ഇനി തൊട്ട് പറയുന്നത് ആൽഫ സാനഡൂവിലൂടെ ഒഴുകിയെത്തുന്നത് മനുഷ്യനെ എത്തിപ്പെടാൻ സാധിക്കാത്ത, നമ്മുടെ കോംപ്രഹെൻഷന് പോലും സാധ്യമാകാത്ത കാവേൺസിലോട്ടാണ്, അതായത് കേവ്സിലേക്കാണ്. അവിടെ നിന്നും പിന്നീടുള്ള റിവറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്, അതിൻ്റെ അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സണ്ണിലെ സീയിലേക്കാണെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തുടക്കത്തിൽ നിന്നുള്ള കംപ്ലീറ്റ് കോൺട്രാസ്റ്റ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. എങ്ങനെയാണോ ആൽഫിൻ്റെ തുടക്കം പറഞ്ഞത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടോ, അതായത് ലൈഫോ ലൈറ്റോ ഒന്നും ഇല്ലാത്ത ഒരു പ്ലേസിലാണ് ആൽഫ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക്
ശ്രദ്ധിക്കേണ്ട രണ്ട് ലൈനായിട്ട് പറയുന്നത്, ഒന്ന് മെഷർലെസ് ടു മാൻ എന്നൊരു ലൈനും പിന്നെയുള്ളത് സൺലെസ് സി യു ആണ്. വീണ്ടും നമ്മളെ കോൾറിഡ്ജ് കിങ്ഡത്തിൻ്റെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിലോട്ട് കൊണ്ടുപോവാണ്. അദ്ദേഹം പറയുന്നത് 10 miles ഏരിയയിലുള്ള ഒരു സ്ഥലത്ത് ഒരു ഏരിയയിലാണ് വാൾസും ടവേഴ്സും എല്ലാം കൊണ്ട് ബൗണ്ട് ചെയ്യപ്പെട്ട രീതിയിലാണ് കിങ്ഡം ഉള്ളത് എന്നാണ്. അതിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ഗാർഡനിൽ സിക്സാക് മാനറിൽ, അതായത് കുറേ ടേൺസും കേർവ്സും ഒക്കെ ഉള്ള സ്ട്രീംസ് ഉണ്ട്, സ്വീറ്റ് സ്മെൽസ് ഉള്ള ഫ്ലവേഴ്സ് ഉണ്ട്, ഫോറസ്റ്റ്, അതുപോലെ തന്നെ അത്രയ്ക്കും ഗ്രീനറി സ്പോട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട എന്താ വെച്ചാൽ, ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള മാൻമെയ്ഡ് ആയിട്ടുള്ള ക്രിയേഷൻ നിൽക്കുന്നത് ഭൂമിയോളം തന്നെ പഴക്കമുള്ള ഫോറസ്റ്റിൻ്റെ നടുവിലാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ നാച്ചുറലും ആർട്ടിഫിഷ്യലും ആയിട്ടുള്ള ക്രിയേഷൻ തമ്മിലുള്ള കോൺട്രാസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ വാൾസും ടവേഴ്സും ഒക്കെ എന്താണ് ശരിക്കും ഇവിടെ നമുക്ക് അർത്ഥമാക്കണമെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, നേച്ചറിൽ നിന്നും ലൈഫിൽ നിന്നും എല്ലാം നമ്മളെ കട്ട് ചെയ്യുകയാണ്, നമുക്കൊരു ഡയറക്റ്റ് കോൺടാക്റ്റ് ഇല്ലാത്ത രീതിയിലാക്കുകയാണ് ഈ വാൾസും ടവേഴ്സും ചെയ്യണത് എന്നൊരു മീനിങ് കൂടി നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. സോ ഈ ലാൻഡ്സ്കേപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനിലൂടെ ഇതൊരു എർത്തിലി പാരഡൈസ് ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മിസ്റ്റീരിയസ് ആയതും ആശ്ചര്യമുണ്ടാക്കുന്നതുമായിട്ടുള്ള സെൻസാണ് ഇനി തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അത്രയും സീഡഡ് ട്രീസ് അഥവാ ദേവദാരു വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ മരങ്ങൾക്കിടയിൽ ഭൂമിയുടെ ഉള്ളിലായിട്ട്, അതായത് ഭൂമിയുടെ ആഴത്തിലുള്ളൊരു വിള്ളലിനെ പറ്റിയിട്ടാണ് ഇനി വിവരിക്കുന്നത്. ഇത് ആർട്ടിഫിഷ്യലോ അതോ മാൻമെയ്ഡോ ഒന്നുമല്ല, കൾട്ടിവേഷനും സിവിലൈസേഷനും ഒന്നും എത്തിപ്പെടാത്തൊരു സ്ഥലമായിട്ടാണ് ഈ കാസത്തിനെ പറയുന്നത്. അതുപോലെ തന്നെ കുബ്ലാഖാൻ്റെ പാരഡൈസിലുള്ള സൈലൻസ് ഒന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. ഇതൊരു പ്രിമിറ്റീവ് ആയിട്ടുള്ള അതുപോലെ തന്നെ വൈൽഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹോളിയായതും എൻചാൻറ്റഡുമായ സെൻസ് ഒന്നിച്ച് ചേരുമ്പോൾ ഒരു സൂപ്പർ നാച്ചുറൽ എഫക്റ്റ് കൂടിയാണ് ഇവിടെ കിട്ടുന്നത്. ഈ കാസം മൂൺലൈറ്റ് ഇല്ലാത്ത ദിവസം നമുക്ക് പാരഡൈസ് നോക്കുമ്പോൾ വിസിബിൾ അല്ല, അല്ലെങ്കിൽ ആ ഒരു പ്ലഷർ ഡോം നോക്കുമ്പോൾ വിസിബിൾ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാസത്തിന് കമ്പയർ ചെയ്യുന്നത് നിരാശയിൽ തൻ്റെ ലവറിന് വേണ്ടി കരയുന്ന സ്ത്രീയുമായിട്ടാണ്. കാസത്തിലും കേവ്സിൻ്റെ എല്ലാ ഉള്ളിൽ നിന്ന് ഡിഫറെൻറ്റ് മെസ്സേജസ് ആണ് കുബ്ലാഖാന് കേൾക്കാൻ സാധിക്കുന്നത്. കാരണം ഈ നദി, അതായത് ആൽഫ് എന്ന നദി ഒഴുകിയിട്ട് മെഷർലെസ് കേവ്സിലേക്ക് പതിക്കുന്നത് ഒരു ട്യുമുൾട്ടോടു കൂടിയാണ്. അത്രയൊരു റോറിങ് സൗണ്ടിലൂടെയാണ് ആ ശബ്ദവും, അതായത് ആ ട്യുമുൾട്ടുമെല്ലാം അദ്ദേഹം പറയുന്നത് ആൻസിസ്റ്റേഴ്സിൻ്റെ വാർണിംഗ് ആണെന്നാണ്. കാരണം ഡേഞ്ചറും അതേപോലെ ഡിസ്ട്രക്ഷനും എല്ലാം വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് അദ്ദേഹം അതിനെ കമ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുബ്ലാഖാൻ്റെ കിങ്ഡം എത്ര ബ്യൂട്ടിഫുൾ ആണെങ്കിലും, അതിലെത്ര റയർ ഡിവൈസ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുകയാണെങ്കിലും, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എല്ലാത്തിനും ഡിസ്ട്രക്ഷൻ സംഭവിക്കും, ഇവ ഒന്നും പെർമനൻ്റ് അല്ല, അഥവാ ഹ്യൂമൻ ക്രിയേഷൻ എല്ലാം ട്രാൻസിറ്ററി ആണ് എന്ന ഒരു അർത്ഥം കൂടിയാണ് നമുക്ക് ഈ ഒരു ആറ്റ്യൂമിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റാൻസിയിൽ ഈ ഒരു മെസ്സേജ് പറഞ്ഞിട്ടാണ് ഈ സ്റ്റാൻസ് അവസാനിക്കുന്നത്. സെക്കൻഡ് സ്റ്റാൻസിലോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുബ്ലാഖാൻ്റെ പ്ലഷർ ഡോമിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആണ് ഇവിടെ തരുന്നത്. അതായത് ഫൗണ്ടൈൻ്റെയും അതുപോലെ തന്നെ കേവ്സിൻ്റെ എല്ലാം മിക്സ്ഡ് മ്യൂസിക് ഇവിടെ കേൾക്കാൻ പറ്റും. അതായത് എവിടെ നിന്നാണോ ആൽഫ എന്ന റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് ആ ഒരു ശബ്ദവും, അതുപോലെ തന്നെ ഇത് കേവ്സിൽ വന്ന് പതിക്കും ഉണ്ടാകുന്ന രണ്ട് ശബ്ദവും കൂടി ഒന്നിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മ്യൂസിക് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഫൗണ്ടൈനെ ആണെങ്കിൽ ബ്രൈറ്റ് ആയിട്ടും കേവിനെ ആണെങ്കിൽ ഐസ് ആയിട്ടുമാണ് ഇവിടെ കമ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഇനി ഇവിടെ കുറച്ചുകൂടി ഒരു മിസ്റ്ററി കൂട്ടാനായിട്ട്, ആ മിസ്റ്റീരിയസ് ഫീലിംഗ് കൂട്ടാനായിട്ട്, ആ ഒരു സെൻസ് കൂട്ടാനായിട്ട് കോളടിച്ച് കുറച്ച് ന്യൂ വേർഡ്സ് കൂടി ഇൻവെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അദ്ദേഹം കണ്ട ഒരു വിഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആ വിഷനിൽ ഒരു അബിസീനിയൻ മെയ്ഡ് ഡൽസീമർ പ്ലേ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ സിംഫണിയും ആ സോങ്ങും എല്ലാം വീണ്ടെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു മ്യൂസിക് ഓർമ്മയിലോട്ട് വരുന്നില്ല. അത്രയും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് ആ മ്യൂസിക് ഒന്ന് വീണ്ടെടുക്കാൻ പറ്റുകയാണെങ്കിൽ, സാധിക്കുകയാണെങ്കിൽ കുബ്ലാഖാൻ കൺസ്ട്രക്ട് ചെയ്തതുപോലെ തന്നെ ഒരു പ്ലഷർ ഡോം പോലെ ഒന്ന് എനിക്ക് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആ മ്യൂസിക്കിനാൽ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നത് എനിക്ക് ആ സ്വപ്നത്തിനെ വീണ്ടെടുക്കാൻ സാധിക്കും, വീണ്ടെടുത്തിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ മ്യൂസിക് എല്ലാവരിലേക്കും, അതായത് തന്നെ കേൾക്കുന്ന തന്നെ വായിക്കുന്നവരിലേക്ക് എത്തിക്കും, അല്ലാതെ കുബ്ലാഖാൻ നിർമ്മിച്ച ഒരു പ്ലഷർ ഡോം പോലെ ഒരു പ്രൈവറ്റ് ഡൊമൈൻ പോലെ ആർക്കും അല്ലെങ്കിൽ പബ്ലിക് സൈറ്റൊന്നും ഇല്ലാത്ത പോലെ ബൗണ്ട് ചെയ്ത് വെക്കില്ല എന്നൊരർത്ഥം കൂടിയാണ് അതും കൂടി പറഞ്ഞിട്ടാണ് പോയം അവസാനിപ്പിക്കുന്നത്. അനാലിസിസ് എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ സമ്മറിയോടൊപ്പം തന്നെ ഈ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞതാണ്. എങ്കിലും ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പോയത്തിന് നമ്മൾ മറ്റുള്ള പോയോ എല്ലാം നമ്മൾ ഇംപ്ലൈഡ് മീനിങ് ഒക്കെ പറയുന്നത് പോലെ ഒരു പ്രത്യേകിച്ച് സ്റ്റോറിയോ തോട്ടോ മോറലോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ആകെ ഈ ഒരു പോയത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു ഷാഡോയി വിഷനും ഹോണ്ടിങ് മ്യൂസിക്കിനാൽ മാത്രമാണ്. ആ ഒരു അത്രയും ഹോണ്ടിങ് മെലഡിയാണ് ഈ ഒരു പോയത്തിനുള്ളത്. പിന്നീട് പറയുകയാണെന്ന് വെച്ചാൽ ക്രിയേഷനുമായി ബന്ധപ്പെട്ട് വേണം നമ്മളിപ്പോഴും ഈ പോയത്തിനെ നോക്കിക്കാണാൻ. ക്രിയേഷൻ അതുപോലെ തന്നെ ഇമാജിനേഷൻ, എങ്ങനെയാണ് ഒരു ക്രിയേഷൻ ഉണ്ടാവുന്നത്, നമ്മൾ
എങ്ങനെയാണ് ക്രിയേറ്റീവായിട്ടൊരു വർക്ക് ഉണ്ടാക്കുന്നത്, അത് എങ്ങനെ നശിപ്പിക്കപ്പെടാം, എങ്ങനെ അത് ഇല്ലാതെയായി മാറാം എന്ന കുറച്ച് മെസ്സേജ് കൂടിയാണ് കോളിഡ്ജ് ഈ പോയത്തിലൂടെ നമുക്ക് തരുന്നത്. എന്തെങ്കിലും സജഷൻസോ റിക്വസ്റ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. താങ്ക് യു സോ മച്ച്.